നമസ്കാരം, എല്ലാവർക്കും സമയം മലയാളത്തിലേക്ക് സ്വാഗതം. ഞാൻ അജന്യ. വളരെ എളുപ്പത്തിൽ വളരെ രുചികരമായി തയ്യാറാക്കാൻ സാധിക്കുന്ന ഒരു വെജിറ്റേറിയൻ ഡിഷാണ് ആലു ജീര. കൂടുതൽ സമയം പാചകം ചെയ്യാൻ മാറ്റിവെക്കാനില്ലാത്ത സാഹചര്യങ്ങളിൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഡിഷ് കൂടിയാണിത്. ഉരുളക്കിഴങ്ങും ജീരകവുമാണ് ഈ ഒരു ഡിഷ് തയ്യാറാക്കാനായിട്ട് നമ്മൾ പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത്. അപ്പോൾ വളരെ എളുപ്പത്തിലും വളരെ രുചികരമായും തയ്യാറാക്കാൻ സാധിക്കുന്ന ഈ ഡിഷ് നമുക്കായി ഇന്ന് പരിചയപ്പെടുത്തുന്നു മീന ഭണ്ഡാരി. ആലു ജീര തയ്യാറാക്കാൻ വേണ്ട ചേരുവകൾ: നാലോ അഞ്ചോ ഇടത്തരം വലിപ്പമുള്ള ഉരുളക്കിഴങ്ങ്, 2 ടേബിൾ സ്പൂൺ ജീരകം, 1/2 ടേബിൾ സ്പൂൺ മല്ലി, കുറച്ച് മല്ലിയില, 1 ടേബിൾ സ്പൂൺ നെയ്യ്, 1/2 ടേബിൾ സ്പൂൺ മാങ്ങാപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 3-4 പുതിനയില, ഉപ്പ് ആവശ്യത്തിന്, വെള്ളം. ഇനി ഇതെങ്ങനെയാണ് തയ്യാറാക്കുക എന്ന് നോക്കാം. 1/2 ടേബിൾ സ്പൂൺ ജീരകം തവിട്ട് നിറമാകുന്നതുവരെ ഒരു പാനിൽ എടുത്ത് നന്നായി വറുക്കുക. 1/2 ടേബിൾ സ്പൂൺ ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ഇതേ പാനിൽ മല്ലിയും വറുത്തെടുക്കണം. ശേഷം ഇതും ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി നമുക്ക് വറുത്തെടുത്ത ജീരകം നന്നായിട്ട് ഇടിച്ചെടുക്കണം. അടുത്തതായിട്ട് മല്ലിയും അതുപോലെ തന്നെ നന്നായിട്ട് ഇടിച്ചെടുക്കണം. രണ്ടും വെവ്വേറെയാണ് നമ്മൾ ഇടിച്ചെടുത്ത് മാറ്റി വെക്കേണ്ടത്. അടുത്തതായിട്ട് ഉരുളക്കിഴങ്ങ് നന്നായി കഴുകി കുക്കറിലെടുത്ത് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് 5-6 വിസിൽ വരെ വേവിച്ചെടുക്കുക. ഉരുളക്കിഴങ്ങ് നന്നായി വെന്ത ശേഷം തൊലി കളഞ്ഞ് കഷ്ണങ്ങളായി അരിഞ്ഞു വെക്കണം. ഇവിടെ നന്നായി ഉരുളക്കിഴങ്ങ് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് കഷ്ണങ്ങളായിട്ട് അരിഞ്ഞു വെക്കണം. അടുത്തതായി ചട്ടിയിൽ കുറച്ച് നെയ്യ് ചേർത്ത് ബാക്കിയുള്ള ജീരകം ചേർത്ത് കൊടുക്കുക. ഇനി കഷ്ണങ്ങളാക്കി വെച്ച ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് പൊടിച്ചെടുത്ത മല്ലി, ജീരകം, മുളകുപൊടി, ഉപ്പ്, മാങ്ങാപ്പൊടി എന്നിവയെല്ലാം ചേർത്ത് എല്ലാ ചേരുവകളും 4 മുതൽ 5 മിനിറ്റ് വരെ നന്നായിട്ട് പാകം ചെയ്തെടുക്കണം. ഏറ്റവും അവസാനമായിട്ട് അല്പം മല്ലിയിലയും അതുപോലെ തന്നെ പുതിനയിലയും ഇതുപോലെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും എല്ലാ ചേരുവകളും നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. നന്നായി പാകമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമുക്കൊരു സെർവിംഗ് ബൗളിലേക്ക് മാറ്റാവുന്നതാണ്. രുചികരമായിട്ടുള്ള ഉരുളക്കിഴങ്ങ് കറി ഇവിടെ തയ്യാറാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചപ്പാത്തി, പൂരി എന്നിവയ്ക്കൊപ്പം ഇത് ചൂടോടുകൂടി കഴിക്കാം. അപ്പോൾ ഏറ്റവും ലാസ്റ്റായിട്ട് മല്ലിയിലയും അതുപോലെ പുതിനയിലയും ഒക്കെ വെച്ചിട്ട് ഇതൊന്ന് അലങ്കരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളും ഇതൊന്ന് വീട്ടിൽ തയ്യാറാക്കി നോക്കുക. വളരെ സിമ്പിളാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി സമയം മലയാളം സബ്സ്ക്രൈബ് ചെയ്യുക.